ഹൈറേഞ്ച് മേഖലയിലെ കർഷകർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് കാട്ടുപന്നി ശല്യം. ഇതിൻ്റെ ശല്യം മൂലം കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. ആദ്യകാലങ്ങളിൽ കാട്ടുപന്നികളെ കെണിവെച്ചും പടക്കമെറിഞ്ഞും പിടിക്കുകയും ഓടിക്കുകയും ചെയ്തിരുന്നു. കാട്ടുമൃഗങ്ങളെ ആക്രമിക്കുന്നത് കുറ്റമായതോടെ കൃഷിയിടത്തിലെത്തുന്ന പന്നികളെ ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുന്നതിനുള്ള നിയമങ്ങൾ ഉണ്ടാവണം. ജനത്തിൻ്റെ ജീവനേക്കാൾ കൂടുതൽ സംരക്ഷണമാണ് മൃഗങ്ങൾക്ക് ഇന്ന് നൽകിയിരിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് കൃഷിയിറക്കുന്ന കർഷകരെ സംരക്ഷിക്കുന്നതിനും കാർഷിക വിളകളെ പരിപാലിക്കുന്നതിനും നിയമമുണ്ടാവണം. ജനകീയമായ നിയമങ്ങൾ ഉണ്ടാകുന്നത് നോക്കിയിരുന്നാൽ ജീവിക്കാൻ പറ്റില്ലെന്ന കാഴ്ചപ്പാടിൽ കാട്ടുപന്നികളെ അകറ്റാൻ പലരും പല വഴികൾ തേടുകയാണ്. വളരെ ചെലവ് കുറഞ്ഞതും കാർഷിക വിളകൾക്ക് ദോഷമില്ലാത്തതും ഗുണകരവുമായ ഒരു രീതിയാണ് മാങ്കുളത്തെ പനച്ചിനാനിക്കൽ സെബാസ്റ്റ്യൻ നടത്തിയിരിക്കുന്നത്. കൃഷിയിടത്തിൻ്റെ അതിരുകളിൽ ബോറപ്പ് കെട്ടിത്തൂക്കിയാണ് കാട്ടുപന്നി ശല്യത്തെ നേരിടുന്നത്. 6 അടി അകലത്തിലായി തുണിക്കിഴികളിൽ 20 ഗ്രാം വീതം ബോറപ്പ് കെട്ടിത്തൂക്കുകയാണ് ചെയ്യുന്നത്. മഴക്കാലത്ത് ഇത് നനഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേക ഷെയ്ഡ് കൊടുക്കുന്നു. കൃഷിയിടത്തിൻ്റെ അതിരുകളിൽ ബോറപ്പ് കെട്ടിത്തൂക്കിയിട്ടതോടെ കാട്ടുപന്നികളുടെ ശല്യം വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്ന് ജൈവ കർഷകനായ സെബാസ്റ്റ്യൻ പറയുന്നു.